Hello friends. In the two soldering iron on the SMD desoldering iron or normal SMD soldering iron. This is the two on the Tweezer iron and online vanga dana, they were 12 volt iron local market in the vanga dana. Either adapter, adapter and chay dot 12 volt adapter modify cheyidittu cheyidana appo adu engenaanu cheyinadokke ippa ee video il kaanikkan oru 12 volt adapter upayichittu ee soldering aanu engena upayikka annalathu adu pravarthippikkunnu ellam kaanikkan video il idinu njan aadhi upayichathu oru 12 volt adapter 3.5 amper inde oru adapter adhe pole oru 12 volt 1 amper adapter idu rendana ippa use cheyittullathu. Here and die in the vertical. Circuit and other cherry modified the Tanamoke Avishatanella, Chudan on a kite in the voltage in a variacon. The Ripo 9 volt mother 13 volt over and variacon. Pade Ingrianala the circuit carnichera, Ingenaka Jesitilla, then the open Jesit carnichera, Ingenaka Lanala. ESMD desoldering and a very useful on. SMD resistor capacitor ka remove yane valare easy aayittu cheyan pattum remove yan pattum adhe pole idu pe rendu connector noikka ee female connector ayanda kuda vannadana male connector adapter mogalle fit aakiyade adhe yan local market nu vaangiyadana ee connector nu 7 pin industrial connector nu parayum adhe pole aviation connector nu ennum peru parayum ee rendil edhum konnilana idu ariyappadunnathu. Okay. Any day with the Thornity adapter and the cage is it in another Amukunoka. Adapter Thorna Vancam and the cage is it in another. Portometer 10K portometer. That is the moon wire point. Red, yellow, white. That is 7 pin connector. That is the moon cable point. This board is connected. The existing circuit is not available. There is a moon resistor. There is a potometer. This is a red wire 10K resistor. That is a white wire 10K and 3.3K. This is a resistor. Yellow wire is a reference pin. This regulator is a reference pin number 1. That is a portmeter center point. Red, white, and the portmeter is a side. This is the circuit. Now, the add the resistor. Black is the existing board. The resistor is the voltage variation. Now, voltage variation. No call. We have 9 volt, 13 volt vary out. That's why we have to no call. Okay. Now, I am using a wire bond resistor. Load connect. We have to voltage check, variation check. We have to load connect. We have to load 1K 50 watt resistor. Wire bond resistor. That's why we have to negative and positive parallel connect. Thank you.
ഇപ്പോൾ അത് റെസിസ്റ്റർ ആദ്യം കണക്ട് ചെയ്യുക. റെസിസ്റ്റർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അഡാപ്റ്ററിൻ്റെ അകത്ത് കപ്പാസിറ്ററിനകത്തുള്ള എക്സിസ്റ്റിംഗ് വോൾട്ടേജ് ഉണ്ടാവും, അതൊന്ന് ഡിസ്ചാർജ് ആവും. ഓക്കെ, അത് ഡിസ്ചാർജ് ആവുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പവർ ഒന്ന് ഓൺ ചെയ്യാം. അതിന് മുന്നേ ആ പോർട്ട് മീറ്റർ സീറോയിൽ വെക്കണം. ഇപ്പോൾ സീറോയിൽ വെച്ച് പവർ ഓൺ ചെയ്തപ്പോൾ 9 volt വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വെയർ ചെയ്ത് നോക്കാം എത്ര വോൾട്ട് വരെ വരുന്നുണ്ടെന്നുള്ളത്. അത് 9 to 13 വോൾട്ടേജ് വേരിയേഷൻ വരും. 13 volt മുകളിൽ പോകാൻ പാടില്ല. 13 volt മുകളിൽ പോയി കഴിഞ്ഞാൽ അഡാപ്റ്റർ കംപ്ലൈൻറ്റ് വരും, സോറി അയേണ് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമുക്കതിൽ മാക്സിമം 13 volt, ആ 13 volt തന്നെ പരമാവധി ചൂട് കിട്ടും അയേണ്. അതുപോലെ മിനിമം 9 volt, മിനിമം 9 volt, 9 volt കുറയേണ്ട ആവശ്യമില്ല. 9 volt താഴോട്ട് 8 volt 7 volt എല്ലാം ആകുമ്പോൾ തീരെ ചൂടുണ്ടാവില്ല. അപ്പോൾ ഒരു 9 volt നമുക്ക് സ്റ്റാൻഡ് ബൈ പോലെ യൂസ് ചെയ്യാൻ, അയണാടെ ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ ചെറിയ ചൂടിലവിടെ നിൽക്കും. അതിനു വേണ്ടിയിട്ടാണ് 9 to 13 അങ്ങനെ ഒരു വേരിയേഷൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അടുത്തത് നമുക്ക് ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഇതിപ്പോൾ ഞാനൊരു ബോർഡ് മദർ ബോർഡ് എടുത്തിട്ടുണ്ട്. ഇതൊരു ഫയർ അലാറം പാനലിൻ്റെ മദർ ബോർഡാണ്. അതിനകത്ത് SMD കുറേ റെസിസ്റ്റർ കപ്പാസിറ്റർ ഒക്കെ ഉണ്ട്. അത് നമുക്ക് ഒരു റെസിസ്റ്റർ ഇതിൻ്റെ അകത്ത് റിമൂവ് ചെയ്ത് നോക്കാം. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന കുറേ റെസിസ്റ്റർ ഉണ്ട്. നമുക്ക് 1 by 1 ഓരോന്ന് റിമൂവ് ചെയ്ത് നോക്കാം. അയോൺ അവിടെ വെച്ച് ചെറുതായിട്ട് ഏതാണ്ട് സെക്കൻഡുകളുള്ളിൽ തന്നെ അത് റിമൂവ് ചെയ്ത് വരുന്നുണ്ട്. അതായത് 3-4 seconds, 3-4 2-3 seconds കൊണ്ട് തന്നെ റിമൂവ് ആവുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഒരു സർക്യൂട്ടിൽ നിന്ന് SMD കോമ്പോണൻ്റൊക്കെ റിമൂവ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. സർക്യൂട്ട് വെച്ച് റെസിസ്റ്റർ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഇതേപോലെ നമുക്ക് റിമൂവ് ചെയ്തിട്ട് ചെക്ക് ചെയ്യണം. റിമൂവ് ചെക്ക് ചെയ്യാൻ ഇത് എളുപ്പത്തിലുള്ള അയോണാണ്. അല്ലെങ്കിൽ 2 soldering ഉപയോഗിക്കണം. 2 soldering, 2 kg 2 soldering ഉപയോഗിച്ചിട്ട് ചില ആൾക്കാർ ചെയ്യാൻ, പക്ഷേ ഇത് അതിൻ്റെ ആവശ്യമില്ല. ഒരു കൈ കൊണ്ട് തന്നെ ഈ റെസിസ്റ്റർ അയണിൻ്റെ ബിറ്റിൻ്റെ അകലം നമുക്ക് കറക്റ്റാക്കിയിട്ട് നമുക്ക് അതിനെ ചെയ്യാൻ പറ്റും. അതേപോലെ അടുത്തത് ഒരു ഓഡിയോ ബോർഡിലാണ് കപ്പാസിറ്റർ റിമൂവ് ചെയ്യുക. ഇപ്പോൾ ഒരു ഓഡിയോ ബോർഡ് എടുത്തിട്ടുണ്ട്. ആ ഓഡിയോ ബോർഡിൽ നമ്മളിപ്പോൾ ഒരു 2 capacitors റിമൂവ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഏതാനും സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് റിമൂവ് ആവുന്നുണ്ട്. വളരെ പെർഫെക്റ്റായിട്ട് അവിടെ PCB ഡാമേജ് തീരെ വരുന്നില്ല. വളരെ പെർഫെക്റ്റായിട്ട് SMD റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെ നല്ലൊരു സോൾഡറിംഗ് ആണിത്. അടുത്തത് നമുക്കിതൊരു മുന്നേ അയച്ച റെസിസ്റ്റർ റീസോൾഡർ ചെയ്യാൻ എങ്ങനെയാണെന്ന് നോക്കാം. അതും വളരെ എളുപ്പത്തിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ടൈം എനിക്ക് ചെറിയ എക്സ്പീരിയൻസ് പ്രശ്നമുണ്ട്, കഴിയൊന്നും റെഡിയായി വരുന്നില്ല. അപ്പോൾ കുറച്ച് ചെയ്താലേ റെഡിയായി വരുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ തുടക്കമാണിത്. അതേപോലെ ഇത് ചെരിഞ്ഞു പോയി കഴിഞ്ഞാൽ ലെവലാക്കാനൊക്കെ എളുപ്പമാണ് ഇതിനെ കൊണ്ട്. നോർമലി നമ്മൾ ഹോട്ട് എയർ ഗൺ ഉപയോഗിച്ചാണ് ഇതൊക്കെ ചെയ്യാൻ. ഹോട്ട് എയർ ഗണ്ണിൽ ഓവർ ഹീറ്റാവും, ബോർഡ് അടുത്തുള്ള കോമ്പൗണ്ടിനൊക്കെ കൂടുതൽ ഹീറ്റ് ഉണ്ടാവും. ഇതിന് ആ പ്രശ്നമൊന്നുമില്ല. ഇതാ ഒരു കോമ്പൗണ്ടിൻ്റെ ഏതാണോ ആ എക്സാക്റ്റ് പൊസിഷൻ മാത്രമേ ചൂടാവുന്നുള്ളൂ. ബോർഡ് ഡാമേജ് കൂടുതൽ ഉണ്ടാവില്ല, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓട്ടോർ കണ്ണാണ് കുറച്ച് നേരം പിടിക്കണം, ചൂടാവുന്നവരെ പിടിക്കണം. പിന്നെ അതിന് ഡിസോൾഡറിങ് ഫ്ലക്സ് യൂസ് ചെയ്യണം. ഇതിനതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് വളരെ പെർഫെക്റ്റായിട്ട് റിമൂവ് ചെയ്യാനും അതേപോലെ സോൾഡർ ചെയ്യാനും പറ്റുന്നുണ്ട്. ഇനി അടുത്തത് 12 volt സോൾഡറിങ് ആണ്, SMD സോൾഡറിങ് ആണ്. അത് നമുക്ക് പരിചയപ്പെടാം. ഇതിൻ്റെ അഡാപ്റ്റർ ഓൺ ചെയ്ത്
ചെറിയൊരു ടൈം വെയിറ്റ് ചെയ്യണം, ഒന്ന് മീഡിയം ടെമ്പറേച്ചറിൽ വെക്കുക. അയോൺ ചൂടാകാൻ ചെറിയൊരു ടൈം, ഒരു അര മിനിറ്റ് അത്രയൊക്കെ എടുക്കും ഇത് ചൂടാവാൻ. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, നമുക്ക് ലെഡ് എടുത്ത് ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് നോക്കാം ഇത് ചൂടായോ നോക്കാം നമുക്കൊന്ന്. ഇതിപ്പോൾ ചൂടായിട്ടുണ്ട്. നേരത്തെ ഉപയോഗിച്ച് ആ ബോർഡ് തന്നെ ബോർഡിൽ തന്നെ നമുക്ക് സോൾഡറിങ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിൽ ഫസ്റ്റ് ഞാനിപ്പോൾ ഒരു LED റിമൂവ് ചെയ്യണം. ഇതിൽ കുറച്ച് പഴക്കമുള്ള ബോർഡായതുകൊണ്ട് ഫസ്റ്റ് ഒന്ന് LED ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ റിമൂവ് ചെയ്യാം. ഇതിപ്പോൾ LED വളരെ എളുപ്പത്തിൽ റിമൂവായി വരുന്നുണ്ട്. അടുത്ത ഒന്നും കൂടി റിമൂവ് ചെയ്ത് നോക്കാം. ഇതേപോലെ LED അപ്ലൈ ചെയ്യുക. അതിനുശേഷം വളരെ ഈസി ആയിട്ട് നമുക്കിത് റിമൂവ് ചെയ്യാൻ പറ്റും. ഈ ചെറിയ അയൺ കൊണ്ട് തന്നെ നമുക്ക് വളരെ പെർഫെക്റ്റായിട്ട് സോൾഡറിങ്ങും ഡീസോൾഡറിങ്ങും ഒക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് ആ മുന്നേ ഒരു റിമൂവ് ചെയ്ത SMD റെസിസ്റ്റ് ഒന്ന് പെർഫെക്റ്റായിട്ട് സോൾഡർ ചെയ്യാനുള്ളത് ഒന്ന് നോക്കാം നമുക്കൊന്ന്. സോൾഡർ ചെയ്യുന്നതിന് മുന്നേ ചെറുതായിട്ടൊന്ന് ഫ്ലക്സ് ഫീഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്ലക്സ് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റായിട്ട് സോൾഡറിങ് നടക്കും, വളരെ ക്ലീൻ സോൾഡറിങ് നടക്കും. ഫ്ലക്സ് ഇല്ലെങ്കിൽ സോൾഡറിങ് കറക്റ്റായിട്ടാവില്ല. അപ്പോൾ ആ അയേണ് വളരെ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.